അപ്പൊ ഫ്രണ്ട്സ് എല്ലാവർക്കും ശിഖാ ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീട് എന്ന് പറഞ്ഞാൽ നമ്മള് നിങ്ങൾ ഈ പാട്ട് കണ്ട പോലെ തന്നെ നമ്മള് ജയ ജയ എന്ന് പറഞ്ഞ മൂവി രാവിലെ തന്നെ പോയി കണ്ടു. അത് രാവിലെ തന്നെ നമ്മള് ബാസിൽ ജോസഫിന്റെ ദർശനയൊക്കെ അഭിനയിച്ച മൂവി നമ്മൾ രാവിലെ തന്നെ പോയി കണ്ടു. കാരണം ഇന്ന് രാവിലെ എണീക്കുന്നേരത്ത് യൂട്യൂബ് ഓപ്പൺ ആക്കി നോക്കുമ്പോൾ നമ്മുടെ കോക്കണ്ണൻ്റെ മെയിനായിട്ട് കോക്കണ്ണൻ്റെ റിവ്യൂ നമ്മൾ കണ്ടിരുന്നു. ഭയങ്കരമായിട്ടുള്ള റിവ്യൂ ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത പടമാണ്, ആദ്യം മുതൽ അവസാനം വരെ എൻ്റർടൈൻമെൻറ്റ് ചിരിക്കും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കണ്ടപ്പോൾ തന്നെ. എന്നാൽ പിന്നെ കുറച്ച് നാളായി പാപ്പം കണ്ട ശേഷം തിയേറ്ററിൽ പോയിട്ട് ഒരു മൂവി കണ്ടിട്ടില്ല. അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ ഫാമിലിയായിട്ട് വെച്ച് പിടിച്ച് നമ്മൾ അല്ലേ ഇവിടുത്തെ എന്തെന്നാ തിയേറ്ററിൻ്റെ പേര് ഫോർ സ്റ്റാർ മൂവീസിൽ മഞ്ഞപ്പറയിൽ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോയി. ആദ്യമായിട്ടാണ് തിയേറ്ററിൽ പോണത്. ഏറ്റവും അപ്പം നമ്മുടെ നിയറസ്റ്റ് ആണ്, ഒരു 3 കിലോമീറ്റേഴ്സ് ഉള്ളൂ. അപ്പോൾ നമ്മളവിടെ പോയി മൂവി കണ്ടു. അപ്പോൾ ആദ്യത്തെ പോസിറ്റീവ് നമ്മൾ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള സൈഡ് പറയാം. ഭയങ്കര എന്റർടൈൻ ആയിട്ടുള്ള മൂവി തന്നെയാണ്. ആദ്യം പോലെ അവസാനം വരെ നമുക്ക് ചിരിച്ചുകൊണ്ട് കണ്ടിരിക്കാൻ പറ്റും. ഫാമിലി എന്റർടൈൻമെന്റ് ആയിട്ടുള്ള മൂവിയാണ്. നിന്റെ അഭിപ്രായം നീ പറഞ്ഞു, ഫാമിലി എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. ഒരുപാട് ഇതുപോലത്തെ തീംസ് ഒക്കെ ഒരുപാട് വന്നിട്ടുള്ളതാണ്. എല്ലാ മൂവിയിലും ഇതുപോലത്തെ തീംസ് ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും വേറൊരു ആംബിയൻസിൽ, പ്രത്യേകിച്ച് കൊല്ലം സ്ലാങ്കിൽ കൊല്ലത്തെ ബേസ് ചെയ്തുകൊണ്ടെന്നുള്ള ഒരു സിനിമയൊന്നും ഇപ്പം അധികം വന്നിട്ടില്ല. കുറേ കാലത്തിന് ശേഷമാണ് എനിക്ക് ഒന്ന് വന്നിട്ടുള്ളത്. കശുവണ്ടീനെ തീം ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട് ഒരു ആ കശുവണ്ടി ബാക്ക്ഗ്രൗണ്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് സംവിധായകൻ എന്തോ ഒരു വാശി വൈരാഗ്യമൊക്കെ ഉള്ളവരെ തോന്നുന്നുണ്ട്. കാരണം അതിൻ്റെ ആ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ കശുവണ്ടി എടുത്ത് തള്ളണതും ഒക്കെ കാണുമ്പോൾ എന്തോ ഒരു പഴയ വൈരാഗ്യം ഉള്ളവരെ തോന്നുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ആ തീം വെച്ചേക്കണത്. പിന്നെ അത് അപ്പോൾ നല്ല സോങ്സ് ഉണ്ട്, നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോർസ് ഉണ്ട്, നല്ല ഫൈറ്റ് ഉണ്ട് അല്ലേ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഫൈറ്റ്സ് ഒക്കെ ഉണ്ട്, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കത്തില്ല. പിന്നെ ഈ ഒരു നായികയല്ലേ, മീൻസ് ഈ നായികൻ ഈ നായികനെ കുറേ പ്രാവശ്യം ഇങ്ങനെ തല്ലും. പിന്നെ കുറച്ച് നാളെ കഴിയുമ്പോഴേക്കും നായിക ആ ഒരു നായകനെ അറിയാതെ കുറച്ച് കരാട്ട സ്റ്റെപ്സ് ഒക്കെ കൊള്ളാർന്നു. ഫസ്റ്റ് ഹാഫ് കൊള്ളാം, സെക്കൻഡ് ഹാഫില് ഇത്തിരി എന്താ ലൈക്ക് ഡിവോഴ്സ് ഒക്കെ അവരായിട്ടുള്ളതാകുമ്പോ അങ്ങനെ ഒരു രസമൊന്നും ഉണ്ടായില്ല. ബട്ട് സെക്കൻഡ് ഹാഫ് കൊള്ളാർന്നു. പിന്നെ ഈ നായിക ഈ സെക്കൻഡ് ഹാഫ് നായകനെ അവിടെ ഉള്ള അക്ഷരത്തിലേക്ക് ചവിട്ടി ഇങ്ങനെ ഇട്ടിരുന്നത് അത് ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. പറയണ്ട, എന്നിട്ട് ആ നായികന സെക്കൻഡ് ഹാഫ് മറ്റേ ഫസ്റ്റ് ഹാഫ് അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പോസിറ്റീവ് സൈഡ്സ്. പിന്നെ നെഗറ്റീവ് എന്ന് പറയാൻ പറ്റുന്ന സൈഡ് എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ഫീമെയിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള മൂവി, ഓവറായിട്ടുള്ള ഫീമെയിൽ. ഇന്നത്തെ കാലത്ത് ഇത്രയധികം സംഭവങ്ങളൊന്നും ആരും ചെയ്യുന്നില്ല. മക്കളെ പെൺമക്കളെയൊക്കെ അച്ഛനമ്മമാർ എങ്ങനെ ഈ രീതിയിലാണോ അങ്ങനെയൊന്നുമില്ല, അവർക്ക് ഫുൾ ഫ്രീഡം കൊടുത്തിട്ടും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പെൺമക്കൾ വരാൻ വേണ്ടി പെൺമക്കൾക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്ന മിക്കവാറുള്ള ഫാമിലിയിലുള്ള ആൾക്കാരും. ഒരു പെൺമക്കൾ പെൺകൊച്ചെങ്കിലും വേണമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇപ്പോൾ ഇത് ഈ ഒരു കാലഘട്ടത്തിൻ്റെ കഥയാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ സംശയമുണ്ട്. ഫുൾ പെൺകുട്ടികൾ ഫുൾ ഫ്രീഡമുള്ള സമയമാണ്. പിന്നെ വല്ലാണ്ട് എന്താ പറയുക, ആണുങ്ങളെ എടുത്തിട്ട് അലക്കണുണ്ട് ഈ സിനിമയിൽ. പിന്നൊരു കാര്യം കഥ പറയുന്നില്ല, അത് വല്ലാണ്ട് ഇങ്ങനെ ഓവറായിട്ട്. അപ്പോൾ അത് എന്താ പറയുക, അത് കുറച്ച് ഓവറായിപ്പോയെന്ന സംശയമുണ്ട്. അതുപോലെ തന്നെ ഒരു ഇടിയപ്പത്തിൻ്റെ ഒരു ഇതുണ്ട്. ഇടിയപ്പം എന്നൊക്കെ പറയുമ്പോൾ ഇടിയപ്പത്തിൻ്റെ പ്രസ് പഴയ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അമ്മയൊക്കെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന പ്രസ് ചെയ്യുന്ന ഇടിയപ്പം ഉണ്ടല്ലോ, അതാണ്. ഇപ്പോൾ അതൊക്കെ മാറി ഭയങ്കര സിമ്പിളായിട്ട് കറക്കണ ടൈപ്പിലുള്ള ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഇടിയപ്പം പ്രസ്സൊക്കെ വന്ന സമയത്ത് ഇപ്പോഴും ആ ഇടിയപ്പത്തിൻ്റെ പ്രസ് ചെയ്യുന്ന മിഷൻ തന്നെ എന്തിനാണ് ഉപയോഗിച്ചതെന്ന് എനിക്ക് പിടിയില്ല. പിന്നെ പിന്നെ ആരെങ്കിലും ഇടിയപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആരും ഇടിയപ്പം കഴിച്ചുകൊണ്ടിരിക്കുമോ? എന്നും ഇടിയപ്പം കടലക്കറി ആരെങ്കിലും കഴിക്കുമോ? ഒരാൾ അത് തന്നെ ആ വീട്ടുകാരെ തന്നെ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർബന്ധം പിടിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല ആരും അങ്ങനെ എല്ലാ ദിവസവും രാവിലെ
ഇടിയപ്പം കടലക്കറി ഇടിയപ്പം കടലക്കറിയും ആരെങ്കിലും കഴിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പം എന്താ പറയാ, ഇങ്ങനെ അങ്ങനത്തുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ ആദ്യമാണ്, പിന്നെ ഇടിയപ്പം ഡെയിലി അങ്ങനെയാണ് പോകും. പിന്നെ കുറച്ച് സ്റ്റോറി ഞാൻ മേലെ അടുക്കലും പിന്നെ നേരെ കണ്ടിട്ട് നായിക അറ്റ്ലീസ്റ്റ് ഒരു 21 കഥ പറയല്ല, കഥ പറയല്ല, അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ട് കുറച്ച് നെഗറ്റീവ് പോയിന്റ്സ് ആയിട്ട് തോന്നിയിട്ടുള്ള സംഭവം ഒക്കെയാണ്. ബാക്കി ഓവറാൾ ഒരു നൈസ് മൂവിയാണ്, കണ്ടിരിക്കാൻ പറ്റും. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ലാസ്റ്റ് നമുക്ക് തോന്നി. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ ഒരു ലേഡിക്ക്, ഇങ്ങനെയൊക്കെ ഒരു കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് അവൻ്റെ ലോജിക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ എന്താ പറയാ, അതെ നമുക്ക് സമയം മുഴുനീള കോമഡി ഒന്നും ഇല്ല, പക്ഷെ ചിരിക്കാനുണ്ട് അല്ലേ. പിന്നെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ, കുടുംബത്തിൽ ഫ്രസ്ട്രേഷൻ ഫീൽ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ ഓവറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ അവസ്ഥയിലൊക്കെ കടന്നു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും നമുക്കിത് ഓവറാൾ ഒരു നൈസ് മൂവിയായിട്ട് തന്നെ എൻ്റർടൈൻ ചെയ്ത് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ചിരിക്കാൻ പറ്റുന്ന എലമെൻസൊക്കെ ഇതിനകത്ത് ഉണ്ട്. വസിൽ ജോസഫിൻ്റെ ഒക്കെ ആയാലും അഭിനയമൊക്കെ, ദർശനമൊക്കെ ആയാലും അഭിനയമൊക്കെ, ഇതിൽ ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്ന അഭിനയം എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇവരെ കട്ടേക്ക് ഉപരിയായിട്ട് അതിൽ ബാസിൽ ജോസഫിൻ്റെ അമ്മയായിട്ടൊരു ഒരു ഒരു അമ്മ അഭിനയിച്ചിട്ടുണ്ട്. അവർ നല്ല അടിപൊളിയായിട്ട് കൊല്ലം സ്ലാങ്ങിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവരെക്കാട്ടെയൊക്കെ മികച്ച രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കോമഡി, അവർക്ക് നല്ല കോമഡിയൊക്കെ, ആ അമ്മയുടെ കോമഡിയൊക്കെ നല്ലതായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. ആ മൂവിയെ പറ്റി പറയാനുള്ളത് പോകണ്ട, അത്യാവശ്യം ചിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ അത് ഈ കോക്കണം എന്നൊക്കെ പറഞ്ഞ പോലെ അത്ര ഭയങ്കരമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ഓക്കെ, ഒരു ഫാമിലി എന്റർടൈൻ മൂവി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഓക്കെ, അപ്പോ മതി. പിന്നെ നിങ്ങൾ ഈ സിനിമ നിങ്ങൾ അടിച്ചൊളിച്ച് ചിരിച്ച് ചിരിക്കാനുള്ള നല്ല സംഭവങ്ങളൊക്കെ അതിലുണ്ട്. ചിലത് ലോജിക്ക് വെച്ച് നമുക്ക് നോക്കുമ്പോൾ കുറച്ച് പ്രശ്നമായിട്ട് വരെങ്കിലും ലോജിക്കൊക്കെ മാറ്റി വെച്ചിട്ട് ലോജിക്കലായിട്ട് നീക്കി ചെയ്താൽ മാറ്റി വെച്ചാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നൈസ് മൂവി തന്നെയാണ്. പോയി കാണുക, എൻജോയ് ചെയ്യുക, കാണാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്. പിന്നെ പുതിയ വീഡിയോ നമുക്ക് പിന്നെ കാണാം.